നമ്മൾ കക്കടമ്പയിൽ പോവാണ്. നമ്മളെ കൂടെ ഷുണ്ണാപ്പി വിത്ത് ഫാമിലി ഉണ്ട് കേട്ടോ. അന്ന് നമ്മൾ ഓനെ പിക്ക് ചെയ്യാൻ വേണ്ടി വളത്തിന് വേണ്ടി അമ്മ ഉണ്ടാക്കിയ ബിരിയാണിക്ക് വേണ്ടി നമ്മൾ ഒരുപാട് നിർബന്ധിച്ച എല്ലാവരും കുഴപ്പമില്ലാന്ന് പറയും ചെയ്തിട്ടോ. നല്ലൊരു കുട്ടിയായിട്ട് കേട്ടോ. വേഗം ഫുഡ് കഴിച്ച് നേരെ കക്കാടംപൊയിലേക്ക്. പോണ വഴിയുള്ള കാഴ്ചകൾ അത് അതിമനോഹരമായി. പോണ വഴി നമ്മളൊരു ചായക്കട കണ്ട അവിടെ നിർത്തി ചായക്ക് കുടിച്ചിട്ടാട്ടോ കയറി. വയനാട് കക്കാടംപൊയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചായന്റെ കൂടെ കാടമുട്ട വാങ്ങലും മസ്റ്റ്. മല കയറുന്നതിന്റെ താഴെത്തിപ്പേക്ക് കാലാവസ്ഥ മാറിട്ടോ. നല്ല തണുപ്പ്. നമ്മൾ ഷുണ്ണാപ്പിനെ ഒന്ന് എന്റർടൈൻ ചെയ്യാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ ഫോഗി മൗണ്ടൻ കേട്ടോ വന്നേ. എല്ലാവരും നല്ല ജിൽ മൂടേനും. നമ്മൾ മല കയറാൻ നല്ലൊരു വ്യൂ കണ്ടാണ് നിർത്തി നമ്മൾ അവിടെ നിന്ന് ചക്കൊക്കെ തിന്നു. ഷുണ്ണാപ്പി ലവ് ചക്ക വെരി മച്ച്. ഷുണ്ണാപ്പിനെ ഒക്കെ കൊണ്ട് കുരിശുമല എന്ന് കയറാൻ അല്ലെങ്കിൽ വെച്ചിട്ട് നമ്മൾ കുഞ്ഞു മല കയറി. മല കയറുമ്പോൾ തന്നെ ഈ ഇരുട്ട് നമ്മൾ കണ്ടിട്ടോ. പക്ഷേ വിചാരിച്ച് രാത്രി അവൻ അയക്കുന്നു. പോകുന്ന വഴിയാണെങ്കിൽ നല്ല രസവും നല്ല കാറ്റും. അവിടെ നിന്ന് ഒരു ആടിനെ കണ്ടാൽ തിന്നാൻ കൊടുത്ത സന്തോഷത്തിലാണ് ഡാഡി. ചിലപ്പോ തന്നെ അമ്മയെ തള്ളിട്ടി. ഈ വലിയൊരു പാറിന്റെ മുകളിൽ നമ്മൾ എല്ലാവരും ഫോട്ടോ എടുത്ത് കുറച്ച് പേടിക്കണ്ടേ. പിന്നെ റെഡി പല സാഹസിക വഴികളിലൂടെ നമ്മൾ അവസാനം നമ്മൾ ഇവിടെ എത്തിപ്പെട്ടിട്ടോ. അപ്പോഴാണ് സംഭവം ഉണ്ടായത്. മഴ പെയ്തു, കോട്ട് എടുത്തിട്ടില്ല. പക്ഷേ ഹൗ കുഡ് എനിവൺ ഹേറ്റ് റെയിൻ. നമ്മൾ അവിടെ തന്നെ നിന്ന്. പിന്നെ പേരും ഞങ്ങളെല്ലാവരും ഫുള്ള് നന്ദി. പക്ഷെ നല്ല രസം ഉണ്ടായിരുന്നു. നനയുടെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഷുണ്ണാപ്പേര് പിടിച്ചിട്ട് ഇനി പോയി പനിയൊന്നും വരണ്ട. എല്ലാവരും പോയിട്ട് ഞങ്ങൾ കുറച്ചു അവിടെ തന്നെ നിന്ന്. ലാസ്റ്റ് നനഞ്ഞ തണുത്തൊരു വഴിയായി. ആ സമയത്ത് ഒരു ഐസ്ക്രീം കഴിച്ച് അടിപൊളിയായിരിക്കും. എല്ലാവരും ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ച് അങ്ങനെ നേരെ വീട്ടിലേക്ക് പോയി. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.